ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് വളരെ ദുരൂഹത നിറഞ്ഞ ഒരു തീരുമാനത്തിലെത്താതെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും സിബിഐയുടെ ഒരു നിഗമനം അന്തിമ നിഗമനത്തിലേക്ക് തിരിക്കുകയാണ്. അപകടം മരണം തന്നെയാണ്, ബാലഭാസ്കറിൻ്റെത് തന്നെയാണ്, വാഹനാപകടം തന്നെയാണ് നടന്നത്. ഇതിനിടയ്ക്ക് ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഒരുപാട് വളരെയധികം എന്താണ് തെളിവുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൊഴികളുമൊക്കെയും കലാഭവൻ സോബിയെ പോലുള്ളവർ മൊഴികളുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. ഈ കൊലപാതകം നടത്തിയ കൊലപാതകമാണ്, അതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട്, താൻ ഈ കൊലപാതകികളെ കണ്ടു എന്ന തരത്തിൽ, ഇവർക്ക് സ്വർണ്ണക്കടത്ത് പ്രതികളുമായിട്ട് ബന്ധമുണ്ട് എന്നതടക്കമുള്ള ചില നിർണായക മൊഴികളും ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെയും കള്ളമാണ് എന്നാണ് നുണ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്, പോളിഗ്രാഫ് ടെസ്റ്റിൽ തെളിഞ്ഞിരിക്കുന്നത് എന്നാണ് സിബിഐ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ബാലഭാസ്കറിൻ്റെ മരണം അപകട മരണം തന്നെയാണ്, വാഹനാപകടത്തിൽ തന്നെയാണെന്നാണ് സിബിഐയുടെ ഒരു നിഗമനവും. അങ്ങനെ ഈയൊരു കുറേയധികം കാലമായിട്ട് കേരളം തന്നെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന നിലയിലാണ് സിബിഐ ഇപ്പോൾ ഈയൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കലാഭവൻ സോബിയുടെ മൊഴി, കള്ളക്കടത്ത്, ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ഈ അപകട സ്ഥലത്ത് കണ്ടു, അതേ ആൾ തന്നെയായിരുന്നു എന്നാണ് പിന്നീടാണ് തനിക്കത് മനസ്സിലായത് എന്ന തരത്തിൽ അടക്കമുള്ള ഈ അന്വേഷണത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള മൊഴികളൊക്കെയും സോബിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഷീജയുണ്ട് ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷീജ, എന്താണ് ഇപ്പോൾ ഈ ബാലഭാസ്കറിൻ്റെ മരണവുമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്? അപകട മരണം തന്നെ എന്നാണ് സിബിഐ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എന്തുകൊണ്ടാണ് ചേരാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? സൗമ്യ, പ്രധാനമായും ബാലഭാസ്കറിന്റെ മരണം അത് വാഹനാപകട തന്നെയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയത് കൂടുതൽ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആണെന്ന ഡ്രൈവർ അർജുന്റെ മൊഴി അത് കള്ളമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സിബിഐ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. കലാഭവൻ സോബി പറഞ്ഞതും കള്ളമാണ് എന്നുള്ളത് നുണപരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സിബിഐ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ബാലഭാസ്കറുമായി ബന്ധമുള്ള 4 പേരെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇതിൽ ബാലഭാസ്കറിന്റെ മാനേജർ പ്രകാശ് തമ്പി, അതോടൊപ്പം തന്നെ വിഷ്ണു സോമസുന്ദരം, ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുൻ, കൂടാതെ കേസിൽ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ കലാഭവൻ സോബി എന്നിവരെയായിരുന്നു നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇതിൽ കലാഭവൻ സോബിയെ 2 തവണയും മറ്റുള്ളവരെ 1 തവണയുമാണ് നുണപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഒരു അപകട മരണത്തിനപ്പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ഈ നുണപരിശോധനയിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സിബിഐ വ്യക്തമാക്കുന്നത്. താനല്ല വാഹനം, ബാലഭാസ്കറാണ് വാഹനം ഓടിച്ചത് എന്നുള്ളതാണ് അർജുൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്. എന്നാൽ ഇത് കളവാണ് എന്നുള്ളതാണ് നുണപരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അർജുൻ തന്നെയാണ് വാഹനം ഓടിച്ചത് എന്ന നിഗമനത്തിൽ തന്നെയാണ് സിബിഐ എത്തിച്ചേർന്നത്. 2 ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഈ ഒരു നുണപരിശോധന നടത്തിയത്. ഇതിൽ ഒരു ടെസ്റ്റിൽ സോബി പറയുന്നത് കള്ളമാണെന്നും 2-ാമത്തെ ടെസ്റ്റിൽ സഹകരിച്ചിട്ടില്ല എന്നുമാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു നുണപരിശോധന അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരം ഒരു നിഗമനത്തിലേക്ക് സിബിഐ എത്തുന്നത്. ഷീജ, ഈ അന്വേഷണത്തെ ഒരു ഘട്ടത്തിൽ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അന്വേഷണത്തെ വഴി നിർണ്ണയിക്കുന്ന ഒരു തെളിവായിട്ട് അല്ലെങ്കിൽ മൊഴിയായിട്ട് വരെയാണ് ഈ സോബിയുടെ ഒരു ഈ മൊഴി പുറത്തു വന്നിരുന്നത്. സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അപകട സ്ഥലത്ത് കണ്ടു എന്ന തരത്തിലുള്ള മൊഴി, ഇത് പിന്നീട് ഇവരെ പിന്നീട് തിരിച്ചറിയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സോബി പറഞ്ഞത്. ഇതൊക്കെയും കളവാണെന്നാണ് ഇപ്പോൾ സിബിഐ പറയുന്നത്. തീർച്ചയായും ഇത്തരത്തിൽ ഒന്നും തന്നെ സോബിയുടെ നുണപരിശോധനയിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനായി സിബിഐ നിരത്തുന്നത്. കാരണം പ്രകാശ് തമ്പിയും വിഷ്ണു സോമസുന്ദരവുമാണ് തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളായിട്ടുള്ളവർ. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിലുണ്ടോ എന്നതാണ് പ്രധാനമായും സിബിഐ അന്വേഷണം കേന്ദ്രീകരിച്ചിരുന്നതും. പക്ഷേ ഇതിൽ പ്രധാനം ഇത് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ഒരു നുണപരിശോധന 4 പേരിൽ നടത്തിയത്. പക്ഷേ ഈ നുണപരിശോധനയിൽ കൃത്യമായ രീതിയിൽ സോബി പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നുണപരിശോധനയിൽ അത് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സിബിഐ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഇത്തരത്തിലുള്ളൊരു നിഗമനത്തിൽ എത്തിയതിനാൽ ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ് ഷീജ?
തീർച്ചയായും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും സി ബി ഐയുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. കാരണം ഇതിൽ പ്രധാനമായും ഉയർന്നു വന്ന ആരോപണം ഇത് തന്നെയാണ്, ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണ്ണക്കടത്തുമായി ഇതിന് ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനമായും ഉയർന്നു വന്ന ആരോപണം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു അന്വേഷണം അത് സി ബി ഐയിലേക്ക് വരെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷെ സി ബി ഐ അന്വേഷണത്തിലും സമാനമായ കാര്യം തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊരു അപകട മരണമാണ്, അതിന് അവർ ആധാരമാക്കിയത് നാലു പേരുടെ നുണപരിശോധനയുമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നുണപരിശോധനയിൽ ലഭിച്ചിട്ടുള്ള തെളിവുകൾ കൃത്യമായ രീതിയിൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സി ബി ഐ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും സി ബി ഐ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപകട മരണമെന്ന് ഇപ്പോൾ സി ബി ഐ പറയുന്നു. കൊലപാതകമാണെന്നായിരുന്നു ബാലഭാസ്കറിന്റെ കുടുംബാംഗങ്ങൾ ആരോപിച്ചിരുന്നത്. പിതാവ് ഒക്കെയും മുന്നോട്ട് വന്നിരുന്നു ഇതേ ഒരു ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് സി ബി ഐ എത്തുമ്പോൾ, ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിന്റെ ഒരു പ്രതികരണം എന്താണ്? അത്തരത്തിൽ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ ഷീജ? നിലവിൽ സൗമ്യ സൂചിപ്പിച്ചതുപോലെ കുടുംബാംഗങ്ങൾ, അതായത് ബാലഭാസ്കറിന്റെ അച്ഛൻ തന്നെ നേരിട്ട് ഇതിൽ ഒരു സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സർക്കാർ ഇത് സി ബി ഐ അന്വേഷണത്തിന് വിടുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഏതായാലും കുടുംബത്തിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ഇപ്പോൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ കുടുംബാംഗങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇതൊരു അപകട മരണമല്ല, മറിച്ച് ഒരു കൊലപാതകം തന്നെയാണെന്നാണ്. സൗമ്യ, ശരി, വളരെ വ്യക്തമാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ കലാഭവൻ സോബിയുടെയും ഡ്രൈവർ അർജുന്റെയും മൊഴികൾ കള്ളമാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപകട മരണം തന്നെയാണെന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് സി ബി ഐ എത്തിയിരിക്കുന്നത്. ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.